കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സുസ്വാഗതം ശ്രീമദ്ഭാഗം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം ഭൂതലേ സ്വരൂപകഥാമഹ്യം ദദാതി സുധാം. വന്ദേ ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സഗ്രജാതം ഗണരഘുനാഥാന്യതം തം സജീവം സാത്വൈതം സാവധൂതം പരിച്ഛന്ന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യോ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമി നാമനേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി ശാന്തിദേശധാരണേ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ആദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരസുന്ദരായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ പ്രഭുപാദ് വിജയ ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. സുരേന്ദ്രായ ശ്രീമദ് ഭാഗവതം സപ്തമസ്കന്ധം 6-ാം അധ്യായം ശ്ലോകം 20 മുതൽ 23 വരെ 4 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. അതിനാൽ പോവാൻ പിന്നീട് 24-ാമത്തെ ശ്ലോകം എല്ലാവർക്കും പിടിച്ചോളാം. ഇപ്പൊ 2 പേജിലൊക്കെ ആയിട്ടാണ് കുറച്ച് അത് അതിന്റെ സ്ക്രീന് കാണാൻ അല്ലേ കൃഷ്ണ? ഗണപ്രജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരാവരേഷു ഭൂതേഷു ബ്രഹ്മാന്തസ്ഥാവരാദിഷു ഭൗതികേഷു വികാരേഷു ഭൂതേഷ്വദാ മഹൽസുച. ഗുണേഷു ഗുണസാമ്യേ ച ഗുണവ്യതികരേ തഥാ ഏക ഏവ പരോഹ്യാത്മാ ഭവാനീശ്വരോ അവ്യയഃ. പ്രത്യഗാത്മസ്വരൂപേണ ദൃശ്യരൂപേണ ച സ്വയം വ്യാപ്യ വ്യാപക നിർദ്ദേശ്യ അനിർദ്ദേശ്യ അവികൽപിതഃ. കേവലാനുഭവാനന്ദ സ്വരൂപ പരമേശ്വരഃ മായയാന്തർഹിതൈശ്വര്യ യദേ ഗുണസർഗയാ. ധർമ്മരാജ് ഭഗവാനെ കുറിച്ചൊക്കെ പറയുന്നു കൊടുക്കുന്നതാണ് അവർക്ക്. ഈ ശ്ലോകം വലിയൊരു ഉയർത്തലും ഭാവാർത്ഥവും ഉണ്ട്. 4 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. സമയക്കുറവ് മൂലം എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കില്ല. 24-ാമത്തെ അടുത്തൊരു ശ്ലോകം കൂടിയാണ്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതും ഭഗവാനെ കുറിച്ച് പരാമർശിക്കുന്നത് നേരത്തെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, ഭഗവാനെ ആർക്ക് വേണമെങ്കിലും സംതൃപ്തനാക്കാൻ സാധിക്കും, അത്രയും എളുപ്പം സാധിക്കുമെന്ന് ആ ഭഗവാന്റെ മഹിമകളെ കുറിച്ച് പറയും. 25-ാമത്തെ ശ്ലോകം, 24-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുച്യന്യ ഭാവമാസുരമുന്മുച്യ യാ തുഷ്യത ദോഷജഃ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത ദോഷജഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം സർവേഷു ഭൂതേഷു ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത ദോഷജഃ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത ദോഷജഃ. ഒരാളായി 24-ാമത്തെ ശ്ലോകം. അംബിക കേശവദേവദാസ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യതി യഥോക്ഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യതി ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യ ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കും. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭവമാസുര ഉന്മുച്യ യയാ തുഷ്യത ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യ ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യ ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി.
ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മിച്യ യയാ തുഷ്യത്യധോക്ഷജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുര്യമുന്മുച്യ യയാ തുഷ്യത്ത ദോഷജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രസന്നകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം പാപമാസുരമുന്മിച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം പാപമാസുരമുന്മുച്യ യയാ തുഷ്യത്ത ദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ ദിനേശ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. നമസ്കാരം. ഹരേ കൃഷ്ണ. അനിതട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സൗഭാഗ്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുര ഉന്മുച്യ യയാ തുഷ്യത അദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മിച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാചാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദഃ ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാട്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാത് സർവേഷു ഭൂതേഷു ഒരു മിനിറ്റ് പ്രഭുജി. തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഗീതസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യധോക്ഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുജയ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യധോക്ഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുര ഉന്മുച്യ യയാ തുഷ്യത്യധോഷജഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജിമാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. തസ്മാത് ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാത് സർവേഷു ഭൂതേഷു ദയാം കുരുത സൗഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യത്യദോഷജഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നേരത്തെ നോക്കിയിട്ടുള്ള ശ്ലോകത്തിന്റെ വിവർത്തനം പറയാം. 20ാമത്തെ ശ്ലോകം 20 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ഭഗവതേ വാസുദേവായ പരാവരേഷു ഭൂതേഷു ബ്രഹ്മാന്തസ്ഥാവരാദിഷു ഭൗതികേഷു വികാരേഷു ദേശ്വതമഹൽസു ച. ഗുണേഷു ഗുണസാമ്യേ ച ഗുണവ്യതികരേ തഥാ ഏക ഏവ പരോ പരോഹ്യാത്മാ ഭഗവാനീശ്വരോ അവ്യയഃ പ്രത്യഗാത്മസ്വരൂപേണ ദൃശ്യരൂപേണ ച സ്വയം വ്യാപ്യവ്യാപകനിർദ്ദേശ്യ വികൽപ്പിതഃ കേവലാനുഭാവാനന്ദ സ്വരൂപ പരമേശ്വര മായയാന്തർഹിതൈശ്വര്യേ യദേ ഗുണസർഗയാ. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. പരമപുരുഷനായ ഭഗവാൻ ബ്രഹ്മാവ് വരെയുള്ള സർവചരാചരങ്ങളിലും സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം നാനാവിധ ഭൗതിക സൃഷ്ടികളിലും ഭൗതിക മൂലകങ്ങളിലും സമഗ്ര ഭൗതിക ശക്തിയിലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലും സത്വം രജസ് തമസ് അതുപോലെ തന്നെ അപ്രകടമായ ഭൗതിക പ്രകൃതിയിലും നിത്യാഹങ്കാരത്തിലും സന്നിഹിതനാണ്. അദ്ദേഹം ഏകനാണെങ്കിലും എല്ലായിടത്തും സന്നിഹിതനും എല്ലാ കാരണങ്ങളുടെയും കാരണവും എല്ലാ ജീവസത്തകളുടെയും ഹൃദയാന്തർഭാഗത്ത് നിരീക്ഷകനായ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവുമാണ്. അദ്ദേഹം പരമാത്മാവ് എന്ന നിലയിൽ സർവ്വവ്യാപിയാണെന്ന് സൂചിപ്പിക്കപ്പെടുന്നു. വാസ്തവത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തവനാണ്. അദ്ദേഹം പരിവർത്തിപ്പിക്കാനും വിഭജിക്കാനും കഴിയാത്തവനാണ്. അദ്ദേഹം സച്ചിദാനന്ദമായി അഥവാ സനാതനത്വം, ജ്ഞാനം, ആനന്ദം എന്നിവയാൽ അനുഭവവേദ്യമാകുന്നു. നിരീശ്വരവാദികൾക്ക് ബാഹ്യശക്തിയുടെ തിരശ്ശീലയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതിനാൽ അദ്ദേഹം അസ്തിത്വരഹിതനായി അനുഭവപ്പെടുന്നു. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ഭഗവാൻ പരമാത്മാവെന്ന നിലയിൽ എല്ലാ ജീവസത്തകളിലും സന്നിഹിതനായിരിക്കും മാത്രമല്ല ചെയ്യുന്നത്, അതേസമയം തന്നെ അദ്ദേഹം സമഗ്ര സൃഷ്ടിയിലും സർവ്വതിലും വ്യാപിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും എല്ലാ പരിതസ്ഥിതിയിലും നിലനിൽക്കുന്നു. അദ്ദേഹം ബ്രഹ്മദേവന്റെ ഹൃദയത്തിലും അതുപോലെ തന്നെ പന്നികൾ, നായ്ക്കൾ, വൃക്ഷങ്ങൾ, ചെടികൾ മുതലായവകളുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം ജീവസത്തകളുടെ ഹൃദയത്തിൽ മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാർ പര്യവേഷണം നടത്തുന്ന ഭൗതിക വസ്തുക്കളായ പരമാണുക്കളിലും ഇലക്ട്രോൺ, പ്രോട്ടോൺ തുടങ്ങിയ പരമാണുക്കളുടെ മൂലകണങ്ങളിലും സൂക്ഷ്മകണങ്ങളിലും സന്നിഹിതനാണ്. ഭഗവാന്റെ സാന്നിധ്യം 3 സവിശേഷതകളിലുണ്ട്. ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എല്ലായിടത്തും സന്നിഹിതനാകിയാൽ അദ്ദേഹം സർവം ഗലോ ഇതം ബ്രഹ്മ എന്ന് വിവരിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മത്തിനുപരി വിഷ്ണു നിലനിൽക്കുന്നു. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മൻ എന്ന സവിശേഷതയിൽ സർവ്വവ്യാപിയാണെന്ന് ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. മായാതതം ഇതം സർവം. എന്നാൽ
ബ്രഹ്മൻ കൃഷ്ണനെ ആശ്രയിക്കുന്നു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം. കൃഷ്ണനില്ലാതെ ബ്രഹ്മത്തിനോ പരമാത്മാവിനോ അസ്തിത്വമില്ല. അതിനാൽ നിരപേക്ഷ സത്യത്തിന്റെ ആത്യന്തികമായ സാക്ഷാത്കാരം ഭഗവാനാകും. പരമാത്മാവ് എന്ന നിലയിൽ സകലരുടെയും ഹൃദയത്തിൽ സന്നിഹിതനാണെങ്കിലും വ്യക്തിഗതമെന്ന നിലയിലായാലും സർവ്വവ്യാപിയായ ബ്രഹ്മം എന്ന നിലയിലായാലും അദ്ദേഹം ഏകമാണ്. പരമമായ കാരണം കൃഷ്ണനാണ്. ഭഗവാന് ആത്മസമർപ്പണം ചെയ്ത ഭക്തന്മാർക്ക് ഈ ലോകത്തിൽ മുഴുവനും ഓരോ പരമാണുവിനുള്ളിലും അണ്ടാന്തരസ്ഥ പരമാണു ചെയ്യാന്തരസ്ഥം. അവിടുത്തെ സാന്നിധ്യം സാക്ഷാത്കരിക്കാൻ കഴിയും. ഭഗവാന്റെ പാദകമലങ്ങളിൽ പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്ന ഭക്തന്മാർക്ക് മാത്രമേ ഈ സാക്ഷാത്കാരം സാധ്യമാവൂ. മറ്റുള്ളവർക്ക് അത് സാധ്യമാവില്ല. ഭഗവത്ഗീത 7:14 ഭഗവാൻ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദേവിയേഷാ ഗുണമയി മമ മായ ദുരത്യാ മാമേവയേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. ഭാഗ്യവാനായ ഒരു മനുഷ്യജീവി ഭക്തിഭാവത്തിൽ ശരണാഗതി പ്രക്രിയ സ്വീകരിക്കുന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ നാനാവിധ ജീവിവർഗങ്ങളിൽ നാനാഗ്രഹ സംവിധാനങ്ങളിൽ അലഞ്ഞതിനു ശേഷം ഒരു ഭക്തന്റെ കാരുണ്യത്താൽ പരമസത്യത്തെക്കുറിച്ച് യഥാർത്ഥത്തിൽ അറിയുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമർപ്പിതനാവുകയും ചെയ്യുന്നു. ബഹുനാം ജന്മനാമന്തേനാനവാൻ മാം പ്രപത്യതേ. നിരപേക്ഷ സത്യത്തിന്റെ സാക്ഷാത്കാരം അത്യന്തം ദുഷ്കരമാണെന്നായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവിന്റെ അസുരപുത്രന്മാരായ സഹപാഠികളുടെ ധാരണ. നിരപേക്ഷ സത്യത്തിന്റെ സാക്ഷാത്കാരം അത്യന്തം ദുഷ്കരമാണെന്നായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവിന്റെ അസുരപുത്രന്മാരായ സഹപാഠികളുടെ ധാരണ. തീർച്ചയായും ധാരാളം ആളുകൾ ഇങ്ങനെ പറയുന്നത് നമുക്കറിയാം. വാസ്തവത്തിൽ അത് ശരിയല്ല. പരമനിരപേക്ഷ സത്യമായ ഭഗവാൻ ജീവസത്തകളുമായി ഉറ്റബന്ധത്തിലാണ്. ആയതിനാൽ അദ്ദേഹം എങ്ങനെയാണ് എല്ലായിടത്തും സന്നിഹിതനായിരിക്കുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നും വിശദമാക്കുന്ന വൈഷ്ണവ തത്വശാസ്ത്രം മനസ്സിലാക്കിയാൽ ഭഗവാനെ ആരാധിക്കുവാനും സാക്ഷാത്കരിക്കുവാനും ഒട്ടും തന്നെ പ്രയാസമില്ല. പക്ഷെ ഭഗവത് ഭക്തന്മാരുമായുള്ള സഹവാസത്തിലൂടെ മാത്രമേ ഭഗവത് സാക്ഷാത്കാരം സാധ്യമാകൂ. ശ്രീ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് നൽകിയ ഉപദേശങ്ങൾ ചൈതന്യ ചരിതാമൃത മധ്യലീല 1951 പറയുന്നു. ബ്രഹ്മാണ്ഡ ഭ്രമിതേക്കോന ഭാഗ്യവാൻ ശിവ ഗുരുകൃഷ്ണ പ്രസാദേ പായ് ഭക്തിലതാഭി. ഭൗതികാവസ്ഥയിൽ ജീവാത്മാവ് നാനാവിധ ജീവിവർഗങ്ങളിലൂടെയും ജീവിത സാഹചര്യങ്ങളിലൂടെയും അലയുന്നു. ഒരു വിശുദ്ധ ഭക്തനുമായി സമ്പർക്കത്തിലാവുകയും ഭക്തിയുത സേവന പ്രക്രിയയിൽ അദ്ദേഹം നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ പര്യാപ്തമായ വിവേകമുണ്ടാവുകയും ചെയ്താൽ ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും ഉറവിടമായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ അനായാസം അറിയാൻ കഴിയും. ഇത് സംബന്ധിച്ച് ശ്രീല മധ്വാചാര്യർ ഇങ്ങനെ പറയുന്നു. അന്തര്യാമി പ്രത്യക് ആത്മാ വ്യാപ്തകാലോ ഹരിസ്മൃതഃ പ്രകൃത്യാ തമസാ വൃത്വാത് ഹരേർ ഐശ്വര്യം ന ജ്ഞായതേ. അന്തര്യാമി പ്രത്യക് ആത്മാ വ്യാപ്തകാലോ ഹരിസ്മൃതഃ പ്രകൃത്യാ തമസാ വൃതത്വാത് ഹരേർ ഐശ്വര്യം ന ജ്ഞായതേ. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തർയാമിയായിരിക്കുന്നവനും ശരീരത്താൽ ആവരണം ചെയ്തിട്ടുള്ള വ്യക്തിഗത ആത്മാവിൽ ദർശിക്കുവാൻ കഴിയുന്നവനുമാകും. അദ്ദേഹം എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ അവസ്ഥയിലുമുണ്ട്. എന്നാൽ ഭൗതിക ശക്തിയുടെ തിരശ്ശീലയാൽ ആവരണം ചെയ്തിട്ടുള്ളതിനാൽ ഒരു സാധാരണ വ്യക്തിക്ക് ദൈവം ഇല്ലാത്തതുപോലെ തോന്നിക്കും. ഇപ്പോഴും നമ്മൾ എടുത്തിട്ടുള്ള ആ ശ്ലോകം കൂടി നോക്കാം. 24 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാ സർവേഷു ഭൂതേഷു ദയാം കുരുത സഹൃദം ഭാവമാസുരമുന്മുച്യ യയാ തുഷ്യതി ദോഷജഃ. പത്തനം ഭാവാത്മ്യസ്യ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി ജയ്. അതിനാൽ അസുരപുത്രന്മാരെ ദയവായി ഭഗവാൻ അദോഷജനെ സംതൃപ്തനാക്കുന്ന വിധം പ്രവർത്തിക്കുക. നിങ്ങളുടെ അസുരപ്രകൃതം ഉപേക്ഷിക്കുകയും ശത്രുത അഥവാ ദ്വന്ദ്വത ഇല്ലാതെ വർത്തിക്കുകയും ചെയ്യുക. എല്ലാ ജീവസത്തകളെയും ഭക്തിയുത സേവനത്തിലൂടെ ഉയർത്തി അവരോട് കാരുണ്യം കാണിക്കുകയും അപ്രകാരം അവരുടെ അഭ്യുതകാംക്ഷികളായി തീരുകയും ചെയ്യുക. ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. ഭഗവാൻ ഭഗവത്ഗീതയിൽ 18:55 പറയുന്നു.
ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശാസ്മി തത്വതഃ. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ എന്നെ അറിയാൻ കഴിയൂ. പ്രഹ്ലാദൻ തന്റെ സതീർത്ഥ്യരെ കൃഷ്ണാബോധ ശാസ്ത്രം എല്ലാവർക്കും പ്രഭാഷണം ചെയ്യുന്നതിലൂടെ ഭക്തിയുത സേവനം സ്വീകരിക്കുവാൻ ഉപദേശിച്ചു. ഭഗവാനുള്ള ഉത്തമ സേവനമാണ് പ്രഭാഷണം. കൃഷ്ണാബോധ പ്രചാരണ സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാളിൽ ഭഗവാൻ വളരെ വേഗം പ്രീതിപ്പെടുന്നു. ഭഗവാൻ സ്വയം ഇത് ഭഗവത്ഗീത 18:69 സ്ഥിരീകരിച്ചു. നജത്തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ. അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല. ഭഗവാന്റെ മഹിമകളും സർവേശ്വരത്വവും പ്രഭാഷണം ചെയ്യുന്നതിലൂടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാൾ വിദ്യാഭ്യാസത്തിൽ അപരിപൂർണനാണെങ്കിൽ പോലും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭൃത്യനായിത്തീരും. ഇതാണ് ഭക്തി. ശത്രുവെന്നും മിത്രമെന്നുമുള്ള ഭേദചിന്ത കൂടാതെ വർഗത്തിന് വേണ്ടി ഈ സേവനം അനുഷ്ഠിച്ചാൽ ഭഗവാൻ സംതൃപ്തനാവുകയും ആ വ്യക്തിയുടെ ജീവിത ദൗത്യം സഫലമാവുകയും ചെയ്യും. അതിനാൽ ഒരു ഗുരു കൂടിയായ ഭക്തനായിത്തീർന്ന് കൃഷ്ണാബോധം പ്രഭാഷണം ചെയ്യാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവരെയും ഉപദേശിക്കുന്നു. കൃഷ്ണ ഉപദേശം. പരമദിവ്യാത്മ കൃഷ്ണനായ ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഏറ്റവും നിഷ്പ്രയാസമായ മാർഗം അതാണ്. അത്തരം പ്രഭാഷണത്താൽ പ്രഭാഷകൻ സംതൃപ്തനാകും. ആരോടാണോ പ്രഭാഷണം ചെയ്യുന്നത് അവരും സന്തുഷ്ടരാകും. സമസ്ത ലോകത്തിലും ശാന്തിയും സമാധാനവും ഉണ്ടാകാനുള്ള പ്രക്രിയയാണിത്. ഭോക്താരാം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം നാത്വാ മാം ശാന്തി രക്ഷതി. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം സംബന്ധിച്ച് താഴെ പറയുന്ന 3 കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അദ്ദേഹമാണ് പരമമായ ആസ്വാദകൻ. അദ്ദേഹമാണ് എല്ലാറ്റിന്റെയും അധിപൻ. അദ്ദേഹം എല്ലാവരുടെയും ക്ഷേമകാംക്ഷിയും മിത്രവുമാണ്. ഒരു പ്രഭാഷകൻ ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ സമസ്ത ലോകത്തിനും ശാന്തിയും സമാധാനവും ഉണ്ടാകും. ഈ ശ്ലോകത്തിലെ സൗഹൃദം എന്ന വാക്ക് വളരെ അർത്ഥഗർഭമാണ്. ജനങ്ങൾ പൊതുവെ കൃഷ്ണാബോധത്തിൽ അജ്ഞരാണ്. ആയതിനാൽ അവരുടെ ഉത്തമനായ അഭ്യുതകാംക്ഷിയായി തീരുന്നതിന് വിവേചനമില്ലാതെ അവരെ കൃഷ്ണാബോധം പഠിപ്പിക്കണം. ഭഗവാൻ വിഷ്ണു എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നതിനാൽ ഓരോ ശരീരവും വിഷ്ണുവിന്റെ ക്ഷേത്രമാണ്. ഈ അറിവ് ദരിദ്രനാരായണൻ എന്ന പദം പ്രയോഗിക്കുന്നത് പോലെ ദുരുപയോഗം ചെയ്യരുത്. നാരായണൻ ഒരു ദരിദ്രന്റെ വസതിയിൽ വസിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നാരായണൻ ദരിദ്രനാണെന്നല്ല. അദ്ദേഹം എല്ലായിടത്തും വസിക്കുന്നു. ദരിദ്രന്റെ ഭവനത്തിലും ധനികന്റെ ഭവനത്തിലും എങ്കിലും ഏത് പരിതസ്ഥിതിയിലും അദ്ദേഹം നാരായണനായി നിലനിൽക്കും. അദ്ദേഹത്തെ കുറിച്ച് ദരിദ്രനെന്നോ സമ്പന്നനെന്നോ ചിന്തിക്കുന്നത് ഭൗതികമായ കണക്കുകൂട്ടലാണ്. അദ്ദേഹം സദാ ഷഡൈശ്വര്യ സമ്പൂർണനാണ് എല്ലാ പരിതസ്ഥിതികളും. പ്രഭുപാദ് ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.
ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് വിജയ ഗുരുമരാജ് വിജയ നിതായ ഗുരു പ്രേമാനന്ദേ ഹരേ ബോൾ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ 19ാമത്തെ ശ്ലോകത്തില് പഠിക്കുകയുണ്ടായി. പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു അല്ലെ, പല ആൾക്കാരും കരുതിയിരിക്കുന്നത് ഭഗവാനെ സംതൃപ്തനാക്കാൻ നമുക്കൊന്നും ലഭിക്കില്ല, അതിനൊക്കെ വളരെ പ്രയാസമാണ് അല്ലെ, അത് നമുക്കൊന്നും സാധ്യമല്ല അല്ലെ. പല ആൾക്കാരും അങ്ങനെ കരുതിയിട്ടാണ് ഇതിനോടൊന്നും താല്പര്യമില്ല. ഇതിനൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതൊന്നും നമുക്ക് ഈ ജന്മം സാധ്യമല്ല എന്ന്. അതാണ് പ്രഹ്ലാദ് മഹാരാജാവ് ഇത് പറയുന്നത്. അതിനെ വലിയ പ്രയത്നമൊന്നും വേണ്ട, വളരെ വേഗം ഭഗവാനെ സംതൃപ്തനാക്കാമെന്നുള്ളത് അല്ലെ. ചില ആൾക്കാരൊക്കെ കൃഷ്ണാബോധത്തിൽ പുതിയ ആൾക്കാരൊക്കെ വന്നാൽ ചില ആൾക്കാരൊക്കെ അവര് വന്ന ഉടനെ തന്നെ അവരോടൊക്കെ പല കാര്യങ്ങളും പറയും, അവരെ ഭയപ്പെടുത്തി കളയും ആദ്യം തന്നെ എന്ന് വരും. എൻ്റെ ഒരു സുഹൃത്തൊരു അനുഭവം പറയുന്നു. അവരെ ഒരു ആള് കൂട്ടിയിട്ട് അവനെ സത്സംഗത്തിലൊക്കെ പോയി. അപ്പോ അവര് എല്ലാവരുടെ കഴുത്തിലും കണ്ണിമാലയൊക്കെ കാണുന്നു, തിലകൊക്കെ തൊട്ടിരിക്കുന്നു. അപ്പൊ അവിടെ തിലകൊക്കെ തൊടാൻ കൊടുത്തു. അപ്പൊ അവര് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പോവാറാകുമ്പോ ഒരുമിച്ച് വന്ന ആളോട് പറയുകയുണ്ടായി, ഇതുപോലത്തെ മാല എനിക്കും വേണമായിരുന്നു. അപ്പോ അവര് പറഞ്ഞു, ഈ മാലയൊന്നും ഇടാൻ പറ്റില്ല, ഈ മാല ഇടുന്നുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പറ്റില്ല, കാപ്പി കുടിക്കാൻ പറ്റില്ല, മീന് ഇറച്ചി ഒന്നും തിന്നാൻ പറ്റില്ല, മുട്ട തിന്നാൻ പറ്റില്ല, ഒന്നും തിന്നാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭയപ്പെടുത്തിക്കാൻ. അപ്പോ അവര് പിന്നെ കുറെ കാലത്തേക്ക് വന്നില്ല. പിന്നെ വീണ്ടും അവരോട് പോയിട്ട് ആ കുട്ടിയെ കൂട്ടിയിട്ട് വരാനൊക്കെ പറഞ്ഞ അങ്ങനെ അവര് വീണ്ടും വരികയുണ്ടായി. വീണ്ടും അവര് കൃഷ്ണാഭാവത്തിൽ വരികയുണ്ടായി. ഒരു സുപ്രഭാതത്തിൽ കണ്ടുവിടുന്നത് തന്നെ ഇതൊക്കെ പറഞ്ഞാൽ ആൾക്കാർ ഇതിനോട് വെറുപ്പ് വന്നിട്ട് ഓടിപ്പോകും അല്ലെ. അങ്ങനെ തന്നെ ഒരു വേറൊരു പ്രഭു ഉണ്ടായിരുന്നു. അദ്ദേഹം വിവാഹം കഴിഞ്ഞിട്ട് അവര് അന്നേരം ഭാര്യ കൃഷ്ണാഭാവത്തിലുള്ള ആളല്ലായിരുന്നു. അപ്പോൾ അവരെ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടിയിട്ട് അവര് വൃന്ദാവനത്തിലും മായപ്പുരം അങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ. അപ്പൊ അവര് ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ധാരാളം ആൾക്കാർ ഒന്നിച്ച് കീർത്തനം പാടുന്നു, ഇതൊക്കെ ഡാൻസ് ഒക്കെ കളിച്ചു. അവരാകെ ഭയപ്പെട്ടു പോയി, ഇതിനോട് കൃഷ്ണാഭാവത്തിനോട് വെറുപ്പായി പോയി. പിന്നീട് അവര് അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മള് എന്താ പറയാ, ഒരു പുതിയ വ്യക്തിയെ സമീപിക്കുമ്പോൾ അവരെ ഒരിക്കലും ഭയപ്പെടുത്തുന്ന വിധത്തിലായിരുന്നു നമ്മളുടെ ആ പ്രഭാഷണങ്ങള് ധരിക്കണം. അവരെ അല്ലെ, ചൈതന്യ മഹാപ്രഭു എന്താ പറയുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് യാതൊരു നിയമനിബന്ധനയും ഇല്ല എന്നവർ അല്ലെ. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ നാമം ജപിക്കുന്ന ക്രമേണ നമുക്ക് അവരെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അല്ലാതെ വന്ന ഉടനെ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അവര് വന്നതിനേക്കാളും ഓടിപ്പോവും. പിന്നീട് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവര് എവിടെയെങ്കിലും ഒളിച്ച് നിൽക്കുകയും ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെയല്ല. അപ്പൊ പ്രഹ്ലാദ് മഹാരാജാവ് ഇവിടെ പറയുന്നത് ആർക്ക് വേണമെങ്കിലും അല്ലെ, ഇവിടെ ആരെയാണ് പഠിപ്പിക്കുന്നത്, അസുരന്മാരുടെ മക്കളെയാണ് പഠിപ്പിക്കുന്നത് അല്ലെ. അവരോട് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. പൊതുവെ ധാരണ അസുരന്മാർക്കൊക്കെ ഭഗവാനെ വേഗത്തിലൊന്നും പ്രസാദിപ്പിക്കുവാൻ സാധിക്കില്ല അല്ലെ. അതുകൊണ്ടാണ് അസുരന്മാരൊക്കെ ബ്രഹ്മാവിനെയും ശിവനെയും മറ്റുള്ള ദുർഗയൊക്കെ ഉപാസിക്കുന്നത്. അവർക്കൊക്കെ അവരിൽ നിന്നും വരം നേടാനായിട്ട് തപസ് ചെയ്യും. അവർക്കൊരു ധാരണ എന്താണ്, ഈ വിഷ്ണു കൃഷ്ണനൊന്നും തപസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല, അത് വേഗമൊന്നും നമുക്ക് ഫലങ്ങൾ ലഭിക്കില്ല. പ്രഹ്ലാദ് മഹാരാജ് എന്താ പറയുന്നത്, എല്ലാവരെക്കാളും വേഗത്തിൽ പ്രസാദിക്കുന്നത് ഭഗവാനാണ്. ഭഗവാനെ സംപ്രീതനാക്കാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് പ്രഹ്ലാദ് മഹാരാജ് അല്ലെ. ഹിരണ്യകശിപു ആയിരക്കണക്കിന് വർഷക്കാലം അല്ലെ, 100 ദേവവർഷങ്ങൾ കഠിന തപസ് ചെയ്യുകയുണ്ടായി. ജലപാനം പോലുമില്ലാത്ത, ശരീരം പോലുമില്ലാത്ത ഒരവസ്ഥയിലായി തീരുകയും ഇത്രയും കഠിന തപസ് ചെയ്തു. എന്നിട്ട് ബ്രഹ്മാവിനെ പ്രത്യക്ഷനാക്കി വരം നേടി. എന്നാൽ ഈ വരമൊക്കെ നിലനിൽക്കുമോ? ഇല്ല അല്ലെ. നമ്മൾ ഇനി വരുന്ന ചാപ്റ്ററുകളിലൊക്കെ പഠിക്കും എന്താണ് സംഭവിച്ചത്. എന്നാൽ പ്രഹ്ലാദ് മഹാരാജാവ് ഇത്ര വലിയ കഠിന തപസ്സുകളൊന്നും ചെയ്തില്ല. എന്തേ ചെയ്തുള്ളൂ, ഭഗവാന്റെ നാമം ജപിക്കുകയേ ചെയ്തുള്ളൂ അല്ലെ. ഹിരണ്യകശിപു ഇത്രയും തപശക്തിയൊക്കെ നേടിയിട്ടുള്ള അഹങ്കാരത്തില്
ആ 5 വയസ്സുള്ള കുട്ടിയെ പലതരത്തിലും ദ്രോഹിച്ചു, എന്നാൽ അവന് യാതൊന്നും സംഭവിച്ചില്ല അല്ലെ. അവനെ ഭഗവാന്റെ നാമം പ്രൊട്ടക്ട് ചെയ്തു. ആ ഭഗവാന്റെ നാമം പോയി. പ്രഹ്ലാദ് മഹാരാജ് സ്വന്തം അനുഭവത്തിലൂടെയാണ് പറഞ്ഞത്. ഈ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് വലിയ പ്രയാസമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഭഗവാനെ സംതൃപ്തനാക്കാൻ സാധിക്കും. എന്തേ വേണ്ടു? ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും സന്തുഷ്ടനാകും എന്ന് പറയും. ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും ചെയ്യും എന്ന് പറയും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, പരം വിജയതേ ശ്രീകൃഷ്ണ സംഗീത. ഈ സങ്കീർത്തന പ്രസ്ഥാനം എപ്പോഴും വിജയിക്കട്ടെ എന്ന് ഭഗവാൻ തന്നെ ആശീർവദിക്കുന്നു. ഭഗവാന്റെ നാമം ജപിക്കുന്നതിനോ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നതിനോ യാതൊരു നിബന്ധനയും ഇല്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടത്തിൽ പറയുന്നു, തത്രാർപ്പിത നിയമിത സ്മരണേന കാല. അല്ലെ, യാതൊരു നിയമനവും ഏതവസ്ഥയിലുള്ള ആൾക്കും ഏത് സമയത്തും അല്ലെ, ഏത് കാലത്തിനും എപ്പോഴും വേണമെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം. അതിനെ നോൺ വെജ് തിന്നുന്ന ആളാണ്, അങ്ങനെയുള്ള യാതൊരു തടസ്സങ്ങളുമില്ല അല്ലെ. മറ്റുള്ള കാര്യങ്ങളും പൂജകളും യത്നങ്ങളും ഇതൊക്കെ ചെയ്യാനായിട്ട് വളരെ ശുദ്ധി വേണം അല്ലെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത്, ഇങ്ങനെയൊക്കെയാണ്. എന്നാല് ഭഗവാന്റെ നാമം ജപിക്കുവാൻ ആർക്കും ഒരു പ്രയാസമില്ല അല്ലെ. അതിനാണ് ഒരു ഉദാഹരണം തന്നെ പ്രഭുപാദർ പറഞ്ഞു. ശ്യാമിളൻ അല്ലെ അത്രയും ഭാവിയായിരുന്നു, എന്നാലും ഭഗവാന്റെ നാമം അല്ലെ ഇൻഡയറക്റ്റ് ആയിട്ട് മകനെ വിളിച്ച് ജപിച്ചിട്ട് പോലും, മകനെ വിളിച്ചതായിട്ട് പോലും ഭഗവാൻ അത് തന്നെ വിളിച്ചതായി കണക്കാക്കുകയും കാരുണ്യം കാണിക്കുകയൊക്കെ ചെയ്തു എന്നതാണ്. അപ്പൊ ഇത്രയും ഭഗവാൻ കാരുണ്യവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ മഹിമകളെ കുറിച്ചിട്ടാണ് 20, 23 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനും പരമപുരുഷനായ ഭഗവാൻ ബ്രഹ്മാവ് വരെയുള്ള സർവചരാചരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട് അല്ലെ. സർവസ്യ പ്രഭു മത്തസർവം ആധ്യാത്മിക ഭൗതിക ലോകങ്ങളിലൊക്കെ ഉറവിടം ഭഗവാനാണ്. അതുപോലെ ബ്രഹ്മസർവ്വതയിലും പറയുന്നു സർവകാരണകാരണം അല്ലെ. ആ കാരണങ്ങളുടെയും കാരണഭൂതനായിട്ടുള്ളതാണ് ഭഗവാൻ. അപ്പൊ അതേ കാര്യം പ്രഹ്ലാദ് മഹാരാജാവിയുടെ ആ അസുരപുത്രന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എല്ലാ ജീവസത്തകളുടെയും ഹൃദയാന്തർഭാഗത്ത് നിരീക്ഷകനായ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് അല്ലെ. നമ്മുടെ ഹൃദയത്തിലെ താറ്റുന്ന സാക്ഷിയായിട്ട് ഭഗവാനും. അദ്ദേഹം പരമാത്മാവെന്ന നിലയിൽ സർവ്വവ്യാപിയാണ് സൂചിപ്പിക്കുന്നത്. വാസ്തവത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തവനാണ്. അദ്ദേഹം പരിവർത്തിപ്പിക്കുവാനും വിഭജിക്കുവാനും കഴിയാത്തവനാണ്. അദ്ദേഹം സച്ചിദാനന്ദമായി അനുഭവവേദ്യമാകുന്നു. സനാതനത്വം, ജ്ഞാനം, ആനന്ദം. നിരീശ്വരവാദികൾക്ക് ബാഹ്യശക്തിയുടെ തിരശ്ശീലയാൽ മറക്കപ്പെട്ടതിനാൽ അദ്ദേഹം അസ്തിത്വരഹിതനായി അനുഭവപ്പെടുന്നു. നിരീശ്വരവാദികൾക്ക് എന്താണ് അവർ ചോദിക്കുന്നതാണ്, ഭഗവാനുണ്ടോ അല്ലെ, എങ്കിൽ കാണിച്ചു തരൂ എന്നാണ് പറയുന്നത്. പ്രഭുപാദരുടെ അടുത്ത് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാനുണ്ടോ കാണിച്ചു തരൂ. എന്താ പറയുന്നത്, ഭഗവാന്റെ കാരുണ്യം നമുക്ക് അനുഭവിക്കാവുന്നതാണ്. ഭക്തന്മാർക്ക് ആ ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടും. ഇങ്ങനെയുള്ള നിരീശ്വരവാദികൾക്കും മായാവാദികൾക്കും അവർക്കൊന്നും ഇത് അനുഭവപ്പെടില്ല. എന്താണ്, അവർക്ക് ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല അല്ലെ. ഭഗവാനിൽ വിശ്വാസമില്ല നിരീശ്വരവാദികൾ. എന്താണ്, ഭഗവാന്റെ ബാഹ്യശക്തിയാൽ മറക്കപ്പെട്ടിരിക്കുന്നു അല്ലെ. ഭഗവാന്റെ മായാശക്തി, ഇതിന്റെ സ്വാധീനത്തിൽപ്പെട്ടിട്ട് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ടുള്ള താല്പര്യമില്ല. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിക്കുവാൻ തന്നെ അവർക്ക് ശക്തി നൽകുന്നത് ഭഗവാനാണ്. അവരുടെ നാവ് ചലിക്കുന്നത് ഭഗവാന്റെ ആ ശക്തി കൊണ്ടാണ്. അവർക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഭഗവാന്റെ ആ ശക്തി കൊണ്ടാണ്. ആത്മാവ്, പരമാത്മാവ് അതിൽ നിന്നും പോയി കഴിഞ്ഞാൽ എന്താണ്, ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ ഒരു ജഡശരീരം അല്ലെ, അതിനെ പ്രവർത്തിപ്പിക്കുവാൻ കഴിയണം ഇങ്ങനെയുള്ളവരാണെങ്കിൽ അല്ലെ. ഇതിലൊന്നും ഭഗവാനും അല്ലെ, അല്ലെങ്കിൽ ആത്മാവാണ് നമ്മൾ എന്നുള്ള കാര്യത്തിലൊന്നും വിശ്വാസമില്ലെങ്കിൽ. ഭഗവാൻ പരമാത്മാവെന്ന നിലയിൽ എല്ലാ ജീവസത്തകളിലും സന്നിഹിതരായിരിക്കും. മാത്രമല്ല ചിന്ത അതേസമയം തന്നെ അദ്ദേഹം സമഗ്ര സൃഷ്ടിയിലും സർവ്വതിലും വ്യാപിക്കുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും എല്ലാ പരിതസ്ഥിതിയിലും
നിൽക്കുന്ന അദ്ദേഹം ബ്രഹ്മദേവന്റെ ഹൃദയത്തിലും അതുപോലെ തന്നെ പന്നികൾ, നായ്ക്കൾ, വൃക്ഷങ്ങൾ, ചെടികൾ മുതലായവരുടെ ഹൃദയത്തിലും സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം എല്ലാ ജീവസത്തകളുടെ ഹൃദയത്തിലും മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാർ പര്യവേഷണം നടത്തുന്ന ഭൗതിക വസ്തുക്കളായ പരമാണുക്കളിലും ഇലക്ട്രോൺ, പ്രോട്ടോൺ തുടങ്ങിയ പരമാണുക്കളുടെ മൂലകണങ്ങളിലും സൂക്ഷ്മ ഘടകങ്ങളിലും സന്നിഹിതനാണ്. അതിൽ പറയുന്നു ഭഗവാൻ എല്ലായിടത്തുമുണ്ട്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ, എല്ലാ മനുഷ്യരുടെ ഹൃദയത്തിൽ. പൊതുവെ ആൾക്കാരുടെയൊക്കെ ധാരണ മനുഷ്യരുടെ ഹൃദയത്തിൽ മാത്രമേ ഭഗവാനുള്ളൂ, അല്ലെ? മനുഷ്യന് മാത്രമേ ആത്മാവുള്ളൂ, മൃഗങ്ങൾക്കും ചെടികൾക്കും ഇതിനൊന്നും ആത്മാവില്ല, അവരിലൊന്നും പരമാത്മാവില്ല. എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ പരമാത്മാവ് തന്നെയാണുള്ളത്. ബ്രഹ്മാവിന്റെ ഹൃദയത്തിലുള്ള അതേ പരമാത്മാവ് തന്നെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും ഉള്ളത്. മനുഷ്യരുടെയൊക്കെ ഹൃദയത്തിലുള്ളത് അതേ പരമാത്മാവ് തന്നെയാണ് ഒരു പന്നിയുടെ ഹൃദയത്തിലും ഉള്ളത്, ഒരു നായയുടെ ഹൃദയത്തിലും മറ്റുള്ള വൃക്ഷങ്ങളിലും ചെടികളിലും ഒക്കെ ഉള്ളത് ഒരേ ഒരു പരമാത്മാവ് തന്നെ. അല്ലാതെ ബ്രഹ്മാവിന്റെ ഹൃദയത്തിലുള്ള പരമാത്മാവ് വേറെ, മനുഷ്യന്റെ ഹൃദയത്തിലുള്ള വേറെ, പന്നിയുടെ വേറെ, പട്ടിയുടെ വേറെ, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും, അല്ലെ? അതുകൊണ്ടാണ് നേരത്തെ ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞത് പണ്ഡിത സമദർശന. അതുകൊണ്ട് പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ എന്താണ്? എല്ലാവരെയും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു. എന്താണ്? അവരെ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവിനെ കാണുന്നു. പട്ടിയുടെ ആയാലും, ചണ്ടാളന്റെ ആയാലും, ആനയുടെ ആയാലും എല്ലാം, അല്ലെ? അപ്പൊ എല്ലായിടത്തും ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നു. അതുപോലെ തന്നെ പ്രഭാതിൽ പറയുന്നു, ശാസ്ത്രജ്ഞന്മാരൊക്കെ പര്യവേഷണം നടത്തുന്ന ഇലക്ട്രോൺ, പ്രോട്ടോൺ എന്നുള്ള ആ വസ്തുക്കളിലും അതിന്റെ മൂലകണങ്ങളിലും സൂക്ഷ്മകണങ്ങളിലും ഒക്കെ സന്നിഹിതനാണ് എന്നുള്ള കാര്യം. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഭാഗവത്തിലൊക്കെ പഠിക്കുകയുണ്ടായി, അല്ലെ? ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനേതി ശബ്ദതി ശ്രീമദ്ഭാഗവതം. ആ പരമസത്യം 3 രീതിയിലാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഭഗവാന്റെ സാന്നിധ്യം 3 സവിശേഷതകളിലാണ് ഇവിടെ പറയുന്നത്. അതില് ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള ആ ഒരു രീതിയിലാണ് ബ്രഹ്മം എന്നുള്ളത്. അതിനുപരിയായിട്ട് പരമാത്മാവും, അല്ലെ, ഏറ്റവും ഉയർന്ന തലത്തിലാണ് ഭഗവാൻ എന്നുള്ള രീതിയിൽ ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപത്തെ ആരാധിക്കുന്നത്. എന്നാൽ ഈ ഭഗവാനിലെല്ലാം അടങ്ങിയിരിക്കുന്നു. കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ബ്രഹ്മൻ എന്ന സവിശേഷതയിൽ സർവ്വവ്യാപിയാണെന്ന് ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. മായാ തദമിതം സർവ. എന്നാൽ ബ്രഹ്മൻ കൃഷ്ണനെ ആശ്രയിക്കുന്നു. ബ്രഹ്മണോ ഹി പ്രതിഷ്ഠ. കൃഷ്ണനില്ലാതെ ബ്രഹ്മത്തിനോ പരമാത്മാവിനോ അസ്തിത്വമില്ല. അതിനാൽ നിരപേക്ഷ സത്യത്തിന്റെ ആത്യന്തികമായ സാക്ഷാത്കാരം ഭഗവാനാണ്. അല്ലെ? പല ആൾക്കാരും പല രീതിയിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ചിലരൊക്കെ ബ്രഹ്മമാണ്, ഒരു ലൈറ്റ് ആണ്, ഒരു ജ്യോതിയാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ട്, ഒരു പ്രകാശമാണെന്ന് പറഞ്ഞിട്ട് അതിൽ ഫോക്കസ് ചെയ്തിട്ട് ആൾക്കാർ ധ്യാനിക്കുന്നു, അല്ലെ? ചില ആൾക്കാരൊക്കെ നമ്മുടെയൊക്കെ ഹൃദയത്തിലുള്ള പരമാത്മാവിന്റെ ധ്യാനിക്കുന്നു, അല്ലെ? എന്നാൽ ഭക്തന്മാരെന്താണ്? ശരിയായ പരമ്പരയിൽ കൂടി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുന്നു, അല്ലെ? കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണൻ മാത്രമാണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ആ ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞത്. ആ ഭഗവാനെ എല്ലാവർക്കും ലഭിക്കും, എല്ലാവർക്കും ആരാധിക്കാം. ഇതിന് യാതൊരു മാനദണ്ഡവുമില്ല, അല്ലെ? ഒരാളുടെ ജാതിയോ കുലമോ, അല്ലെ? അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജ അസുര കുലത്തിലായി. മറ്റുള്ള പ്രഹ്ലാദ് മഹാരാജിന്റെ ഉപദേശം കേൾക്കുന്ന കുട്ടികളും അസുരകുലത്തിൽപ്പെട്ടിട്ടുള്ളവരാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ അങ്ങനെ ഒരാളുടെ കുലമോ, ഒരാളുടെ ജാതിയോ, ഒരാളുടെ മതമോ, അല്ലെ? ഒരാൾ സമ്പന്നനാണോ, ദരിദ്രനാണോ, സൗന്ദര്യമുണ്ടോ, സൗന്ദര്യമില്ല, ഇതൊന്നും ഭഗവാന് ബാധകമല്ല, അല്ലെ? ആത്മാർത്ഥമായ ഭക്തിയും വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. പരമമായ കാരണം കൃഷ്ണനാണ്. ഭഗവാനെ ആത്മസമർപ്പണം ചെയ്ത ഭക്തന്മാർ ഈ ലോകത്തിൽ മുഴുവനായും
ഓരോ പരമാണുവിനുള്ളിലും അണ്ടാന്തരസ്ഥ പരമാണു ശയാന്തരസ്ഥം ബ്രഹ്മസംഹിതയിൽ പറയും. അവിടുത്തെ സാന്നിധ്യം സാക്ഷാത്കരിക്കാൻ കഴിയും. ഭഗവാന്റെ പാദകമലങ്ങളിൽ പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുന്ന ഭക്തന്മാർക്ക് മാത്രമേ ഈ സാക്ഷാത്കാരം സാധ്യമാവുകയുള്ളൂ. മറ്റുള്ളവർക്കത് സാധ്യമാവില്ല. ഭക്തന്മാരെ എന്തിലും ഭഗവാനെ കാണുന്നു, എന്തിലും ഭഗവാന്റെ ശക്തി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓരോരോ വസ്തുക്കൾ കാണുമ്പോൾ ഭഗവാനെ ഓർമ്മിക്കുന്നു. വലിയ വലിയ മഹാരാജാക്കന്മാരും അവരൊക്കെ എന്ത് കാര്യങ്ങൾ പറയുമ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കാണുന്നു. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും ചില കാര്യങ്ങളൊക്കെ. നമ്മൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. എന്നാൽ അത് അവര് ആ ഒരു കാര്യവും കൃഷ്ണാഭാവത്തിലൂടെയാണ് പറയുക. ഓരോ കാര്യവും ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു മുന്നേ. ഒരു മഹാരാജ് നമുക്ക് എയർപോർട്ടുകളിലൊക്കെ കാണാം. നമ്മള് എന്താ പറയാ, സെൻസർ വെച്ചിട്ടാണ് ആ ഡോറൊക്കെ തുറക്കുക. അല്ലെ, ആൾക്കാരെ ഡോറിന്റെ അടുത്ത് എത്തുമ്പോൾ തനിയെ ഡോർ ഓപ്പൺ ആയിട്ട് ഒരു മഹാരാജ് ആ ഉള്ളിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ അവിടെ പുറത്തൊരു ഡിവോട്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് ആദ്യകാലത്തായിരുന്നു. അപ്പൊ മഹാരാജ് അത് അറിയാത്ത എങ്ങനെ തുറക്കാൻ ഹാൻഡിലൊന്നും കാണുന്നില്ല, ഒന്നും കാണാത്തത് കൊണ്ട് ഇങ്ങനെ നോക്കുക. അപ്പോ അവിടെ ആ ഡിവോട്ടി ഉള്ളിലേക്ക് വരും. പിന്നെ മഹാരാജിനോട് പറഞ്ഞു കൊടുക്കുന്നു, ഇത് ഓട്ടോമാറ്റിക് ആണ് മഹാരാജ്, ഇത് സെൻസർ ആണ്, നമ്മൾ അതിന്റെ അടുത്തേക്ക് പോയാൽ തന്നെ തുറക്കും. അപ്പൊ മഹാരാജ് പറയണ്ടായി, ഈ ടെക്നോളജി ഇത് ഇപ്പോഴും കണ്ടുപിടിച്ചതല്ല, ഇത് നേരത്തെ ഉണ്ട്. കംസന്റെ തടവറയിൽ വെച്ചിട്ട് വസുദേവര് കൃഷ്ണനെ എടുത്തിട്ട് പോകുന്ന അവസരത്തില് ജയിലിലെ കവാടങ്ങളൊക്കെ തനിയെ തുറക്കുകയുണ്ടായി. എല്ലാം കംസൻ ഇരുമ്പ് ചങ്ങലൊക്കെ ഇട്ടിട്ട് പൂട്ടൊക്കെ ഇട്ടിട്ട് ബന്ധിച്ചിട്ടുള്ള ആ ജയിലറകളൊക്കെ തനിയെ തുറക്കുകയുണ്ടായിരുന്നു. ഇത് ഇപ്പോഴുള്ളതല്ല ഓട്ടോമാറ്റിക് ആയിട്ട്, ഇത് ഭഗവാൻ നേരത്തെ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ളതാണെന്ന്. അങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോഴും അവര് ഭഗവാനെയാണ് ഓർക്കുക. അതിലൊക്കെ ഭഗവാന്റെ ഓരോ ലീലകളെ കുറിച്ചിട്ട് ഓർക്കുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴും ഭഗവാനെയാണ് ഓർക്കുന്നത്. നമ്മൾ നേരത്തെ ചൈതന്യ ചരിതാമത്തിലൊക്കെ പഠിക്കുകയുണ്ടായിട്ടില്ലേ, മയിൽപീലി ചാമരം രാജാവിനെ വീശുമ്പോഴെന്താണ്, ആ മയിൽപീലി കണ്ടപ്പോൾ ഭഗവാനെ ഓർമ്മിക്കുകയുണ്ടായി. അദ്ദേഹം അവിടെ അതീന്ദ്രിയ, അപ്പോൾ ഭഗവാന്റെ ഓരോ ലീലകൾ ഓർമ്മിച്ചു അതീന്ദ്രിയ അവസ്ഥയിൽ അവിടെ വീഴുകയുണ്ടായി. രാജാവ് ചോദിച്ചു, ഇതെന്താണ് എന്നാ പറ്റിയേ? അപ്പോൾ അദ്ദേഹം ഉണർന്നപ്പോൾ ചോദിച്ചു, നിനക്ക് എന്താണ് പറ്റിയിട്ടുള്ളത്, എന്താണ് എന്നുള്ളത്. രാജാവിന് ചെറിയ എങ്ങനെ കാര്യം മനസ്സിലായിരുന്നു. എന്നാൽ ഡിവോട്ടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിന് ഇങ്ങനെ എന്താ സംഭവിച്ചായിരിക്കുന്നത് അദ്ദേഹം ചെറിയൊരു ധാരണയുണ്ട്. എന്നാൽ അദ്ദേഹം ആ ഭക്തൻ കളവ് പറയുന്നത്, അവൻ പറഞ്ഞു, എനിക്ക് ചെറിയ അപസ്മാരത്തിന്റെ അസുഖമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ തലകറങ്ങി വീഴും. രാജാവിന് കാര്യം മനസ്സിലാവുകയും. അപ്പോ അങ്ങനെ എന്ത് വസ്തുക്കൾ കണ്ടാലും ഭഗവാനെ ഓർമ്മിക്കും. എന്ത് കാണുമ്പോഴും അല്ലെ, നമ്മൾ പല വസ്തുക്കളും നമുക്ക് അങ്ങനെ ശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ കാര്യങ്ങൾ അല്ലെ, നമ്മള് ബട്ടറൊക്കെ കാണുമ്പോൾ, വെണ്ണ അല്ലെ, പല വീട്ടിലൊക്കെ പല ഉപയോഗത്തിനൊക്കെ വെണ്ണ. അപ്പൊ വെണ്ണ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർമ്മിക്കാൻ പറ്റും. ഭഗവാൻ ഇങ്ങനെയാണ് ആ ഗോപികമാരുടെ അടുത്തൊക്കെ പോയിട്ട് വെണ്ണ മോഷിച്ചത്. അങ്ങനെ ഓരോ കാര്യങ്ങളും കാണുമ്പോൾ അല്ലെ, ഇപ്പൊ പാല് അല്ലെ, എല്ലാ ദിവസവും കാണും, നമുക്ക് ഓർമ്മിക്കാൻ സമയമൊന്നുമില്ല. പക്ഷെ അല്ലെ, പാല് കാണുമ്പോൾ ഭഗവാന് ആ പശുക്കളുടെ അകിടിൽ തന്നെ പോയിട്ട് അവിടുന്ന് പാലൊക്കെ കുടിച്ചിട്ട് ആ പശുക്കളെ പാലൊക്കെ പിടിച്ച് വലിച്ചിട്ടുള്ള ലീലകൾ ചെയ്ത്, അങ്ങനെ ധാരാളം ഓരോ കാര്യങ്ങൾ നമുക്ക് കാണുമ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ നിമിഷത്തിലും ഓരോ വസ്തുക്കളിലും ഭഗവാനെ അവർക്ക് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് കാണാനായിട്ട് സാധിക്കും. അവർ എല്ലാം ഭൗതികമായിട്ടുള്ള വസ്തുക്കളായാലും അതൊക്കെ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് കാണുന്നു. ഓരോരും അല്ലെ, നമ്മള് ഗാർഡനിലൊക്കെ പൂവൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പം ഭഗവാനെ ഓർക്കും. ഞാൻ ഇന്നലെ എത്ര കാലമായി എന്നറിയാം ഇതിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ നല്ല കുറെ പൂവുണ്ടായി എന്ന് പറഞ്ഞിട്ട് നമ്മളെ സന്തോഷം. അപ്പൊ ഇതൊക്കെ സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാനെ അപ്പോഴോ മറന്നുപോകും ചിലപ്പോൾ. അപ്പോ അതാണ് പറയുന്നത്, ഏകാംശേന സ്ഥിതോജന ഭഗവാൻ പറയുന്നു. ആ ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഈ സമസ്ത പ്രപഞ്ചവും എന്ന് പറയും. എല്ലാ പൂക്കൾക്ക് ആ ഭംഗി നൽകുന്നതും ഇതിന് മണം നൽകുന്നതും ഇതൊക്കെ ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ നമ്മള് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴും അറിയുമ്പോ അല്ലെ, അതുപോലെ തന്നെ ഭഗവാൻ പറഞ്ഞു അല്ലെ, ആ സൂര്യചന്ദ്രന്മാരുടെ ആ തേജസ് ഞാനാണ് അല്ലെ, ജലത്തിലെ രസം ഞാനാണ് അല്ലെ,
എന്താണ് രസോഹം അപ്സു കൗന്ദേയ പ്രഭാസ്മി സൂര്യ. നമ്മളെപ്പോഴും വെള്ളം കുടിക്കുക. നമുക്ക് ഇതൊന്നും ഓർമ്മിക്കാൻ ശ്രമില്ല. ദാഹിച്ചിട്ടാകുമ്പോൾ വേഗം വെള്ളം എടുത്ത് കുടിക്കാൻ. വെള്ളം ഭഗവാനാണ്, ഇതിന്റെ ടേസ്റ്റ് ഭഗവാനാണ്. ഇതൊന്നും നമുക്ക് ഓർക്കാൻ സാധിക്കില്ല പലപ്പോഴും, അല്ലെ? ശുദ്ധ ഭക്തന്മാരൊക്കെ അങ്ങനെയല്ല. അവരെല്ലായ്പ്പോഴും ഭഗവാനെ എന്ത് ചെയ്യുമ്പോഴും എന്ത് കാണുമ്പോഴും എല്ലാ പരിസ്ഥിതിയിലും അത് ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാനെ ഓർക്കുന്നു. ദേവി ഹേശാഗുണമയി മമ മായാദുരിത്യ മാമേവയെ പ്രപത്യന്തേ മായാമേതാം തരന്തേ. ഈശ്വര സാക്ഷാത്കാരമുള്ളവർക്ക് സാധ്യമാവും. എന്നാലേ ഭഗവത്ഗീതയിൽ പറഞ്ഞു, മറ്റുള്ളവർക്ക് എന്താണ് ഭഗവാന്റെ മായാശക്തിയുടെ സ്വാധീനമുള്ളവർക്ക് അത് മനസ്സിലാവില്ല. ഭാഗ്യവാനായ നമ്മളൊക്കെ ഇവിടെ ഭഗവാന്റെ മായാശക്തിയും അല്ലെ. എന്താ പറയുക, ജീവാത്മാക്കൾ എന്താണ് തടസ്ഥ ശക്തി അല്ലെ. ഭഗവാന്റെ ആത്മീയ ശക്തി ഒരു ഭാഗത്ത് നിന്ന് നമ്മളെ വിളിക്കുന്നു, എന്നാൽ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഭഗവാന്റെ മായാശക്തിയും വിളിക്കുന്നു അല്ലെ. അപ്പോ എന്താ പറയുക, നമ്മൾ അസോസിയേഷൻ ഒന്നും ഇല്ലെങ്കിൽ എന്താണ് ഭഗവാന്റെ മായാശക്തിയുടെ പിന്നാലെ പോയി. ഇവിടെ പറഞ്ഞു, ഭാഗ്യവാനായ ഒരു മനുഷ്യജീവി ഭക്തിഭാവത്തിൽ ശരണാഗതി പ്രക്ലേശിക്കുന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചുള്ള നാനാജീവി വർഗങ്ങളുടെ നാനാഗ്രഹങ്ങൾ സംവിധാനങ്ങൾ അലഞ്ഞു തിരിഞ്ഞതിന് ശേഷം ഒരു ഭക്തന്റെ കാരുണ്യത്താൽ പരമസത്യത്തെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയുകയും പരമദിവ്യപുരുഷനായ ഭഗവാന് സമർപ്പിതനാവുകയും ചെയ്യുന്നു. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻമാൻ വാസുദേവ സമഹാത്മാ സുദുർലഭം. അങ്ങനെയുള്ള ആത്മാക്കള് വളരെ വിരളമാണ്, സുദുർലഭമാണ്. അത്ര കൂടുതലില്ല, അത് വളരെ ചുരുക്കം മാത്രമാണ് ഉള്ളത്. അനേകം ജന്മങ്ങൾക്ക് ശേഷം ഭഗവാനാണ് പരമദിവ്യോപകൃഷ്ണൻ എന്ന് ആ സത്യം മനസ്സിലാക്കി ഭക്തി സേവനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. നിരപേക്ഷ സത്യത്തിന്റെ സാക്ഷാത്കാരം അത്യന്തം ദുഷ്കരമാണെന്നായിരുന്നു പ്രഹ്ലാദ് മഹാരാജാവിന്റെ അസുരപുത്രന്മാരുടെ സഹപാഠികളുടെ ധാരണ. ആണ് നമ്മൾ അസുരന്മാരുടെ പുത്രനാണ്, അതുകൊണ്ട് നമുക്ക് ഇതൊന്നും സാധ്യമല്ല, ഇങ്ങനെയായിരുന്നു അവരുടെ ധാരണ. എന്നാൽ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ കാര്യം നേടാനായിട്ട് സാധിക്കും, ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത്. തീർച്ചയായും ധാരാളം ആളുകൾ ഇങ്ങനെ പറഞ്ഞ് നമുക്കറിയാം. വാസ്തവത്തിൽ അത് ശരിയല്ല. നിരപേക്ഷ സത്യമായ ഭഗവാൻ ജീവസത്തുക്കളുമായി ഉറ്റബന്ധത്തിലാണ്. ആയതിനാൽ അദ്ദേഹം എങ്ങനെയാണ് എല്ലായിടത്തും സന്നിഹിതനായിരിക്കുന്നതും പ്രവർത്തിക്കുന്നതെന്നും വിശദമാക്കുന്ന വൈഷ്ണവ തത്വശാസ്ത്രം മനസ്സിലാക്കിയാൽ ഭഗവാനെ ആരാധിക്കുവാനും സാക്ഷാത്കരിക്കുവാനും ഒട്ടും തന്നെ പ്രയാസമില്ല. പക്ഷെ ഭഗവത് ഭക്തന്മാരുമായുള്ള സഹവാസത്തിലൂടെ മാത്രമേ ഭഗവത് സാക്ഷാത്കാരം സാധ്യമാകൂ. ഇപ്പൊ പറയുന്നു, എന്താണ് ഭഗവാനെ എല്ലാവർക്കും ലഭിക്കും, എല്ലാവർക്കും ആരാധിക്കുവാൻ സാധിക്കും. അങ്ങനെ ഭക്തന്മാരുമായുള്ള സഹവാസത്തിലൂടെ നമുക്ക് കൃഷ്ണാവോധത്തിൽ ഉയർന്നു വരാനായിട്ട് സാധിക്കുമെന്നും അല്ലെ. നേരത്തെ കപിലദേവനും ഇതുപോലുള്ള ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. സദാം പ്രസംഗാൻ മമ വീര സംവിദോ കർണരസായന സജ്ജോഷനാഥാശ്വപവർഗവത്മനി ശ്രദ്ധാരതിർഭക്തിരനിത്യമിഷ്യതി. കപിലദേവന്റെ ഉപദേശങ്ങൾ നൽകുമ്പോൾ ഭക്തന്മാരുടെ സംഘത്തിലൂടെ മാത്രമേ ഭഗവാന്റെ സത്യതകൾ ചർച്ച ചെയ്യുന്നു. അത് കേൾക്കുകയും നമ്മുടെ ഭക്തി സേവനങ്ങളും ജീവിതത്തിൽ പരിശീലിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ഭക്തിയിൽ ഉയർന്നു വരാനായിട്ട് സാധിക്കുന്നു. പ്രഭുപാദരും പറയുന്നു, നമുക്ക് ഭക്തന്മാരുമായിട്ടുള്ള സഹവാസത്തിലൂടെ അസോസിയേഷനിലൂടെ മാത്രമേ നമുക്ക് ഭക്തിയിലെ മുന്നേറാനായിട്ട് സാധിക്കും. ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമി നൽകിയ ഉപദേശത്തിൽ ചൈതന്യ ചരിതാമൃത മധ്യലീലയിൽ പറഞ്ഞ കാര്യം പ്രഭുപാദരിൽ ഓർമ്മിക്കുന്നു. 1951 ബ്രഹ്മാണ്ഡെ ഭ്രമിതയ്ക്കുവാൻ ഭാഗ്യവാൻ ജീവ് ഗുരുകൃഷ്ണ പ്രസാദേവായി ഭക്തിയുടെ സ്ഥാപിച്ചു. ഭൗതികാവസ്ഥയിൽ ജീവാത്മാവ് നാനാവിധ ജീവിവർഗങ്ങളിലൂടെയും ജീവിത സാഹചര്യങ്ങളിലൂടെയും അറിയുന്നു. ഒരു വിശുദ്ധ ഭക്തനുമായി സമ്പർക്കത്തിലാവുകയും ഭക്തിയുടെ സേവന പ്രക്രിയയിൽ അദ്ദേഹം നൽകുന്ന ഉപദേശങ്ങൾ സ്വീകരിക്കുവാൻ പര്യാപ്തമായ വിവേകമുണ്ടാവുകയും ചെയ്താൽ ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെയും ഉറവിടമായ പരമദിവ്യ പുരുഷനായ ഭഗവാനെ അനായാസം അറിയാൻ കഴിയും. ഇവർന്ന് അനേകം ജന്മങ്ങൾക്ക് ശേഷം അല്ലെ ബ്രഹ്മാണ്ഡേ ഭ്രമിതൻ ഭാഗ്യവാൻ ശിവൻ. അനേകം ജന്മങ്ങളിൽ അനേകം ബ്രഹ്മാണ്ഡങ്ങൾ അല്ലെ അനേകം ജീവിവർഗങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് അവസാനം ലഭിക്കുന്നതാണ് ഈ മനുഷ്യജന്മം. അതുകൊണ്ടാണ് പ്രഹ്ലാദ് മഹാരാജ് ഒക്കെ പറയുന്നത്, ശ്രീമദ് ഭാഗവതം പറയുന്നത്,
ദുർലഭം മനുഷ്യൻ ജന്മ. ഇത്രയും ദുർലഭമാണ്. മറ്റുള്ള ജീവിവർഗങ്ങളൊക്കെ 84 ലക്ഷത്തില് ബാക്കിയുള്ളതൊക്കെ 20 ലക്ഷവും 10 ലക്ഷവും 8 ലക്ഷവും 15 ലക്ഷവും ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ മനുഷ്യ വർഗം എന്ന് പറയുന്നത് വെറും 4 ലക്ഷം മാത്രമേ. മറ്റുള്ള ജീവിവർഗങ്ങളാണ് മുഴുവനായിട്ട്. അതിൽ തന്നെ കൃഷ്ണാബോധം എന്ന് ലഭിക്കുക എന്ന് പറയുന്നത് എന്താണ് പറയുന്നത്? ഗുരു കൃഷ്ണ പ്രസാദേവായ ഭക്തി. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരു ജീവാത്മാവിന് ഭക്തിലതാബീജം കൃഷ്ണാബോധം ലഭിക്കുക എന്ന് പറയുന്നത് അല്ലെ. ഇപ്പോ ശിലപ്രഭുപാദരുടെയും ഗുരുവിന്റെ ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് അല്പമെങ്കിലും കൃഷ്ണാബോധത്തിലെത്താനായിട്ട് സാധിച്ചു അല്ലെ. അപ്പൊ നമ്മൾ എന്താണ് ഇനി ഇങ്ങനെ സത്സംഗങ്ങളിലൂടെയൊക്കെ നമ്മുടെ ഭക്തിയെ ഉയർത്തിക്കൊണ്ടുവരികയും ആ ഒരു ഗുരുവിനെ സ്വീകരിക്കുകയും അല്ലെ തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകും. അതാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അല്ലെ. മധ്വാചാര്യർ പറയുന്ന കാര്യവും പ്രഭുപാദൻ പറയുന്നു. അന്തര്യാമി പ്രത്യക് ആത്മാ വ്യാപ്ത കാലോ ഹരിസ്മൃത പ്രകൃത്യാ തമസാവൃത്വ ഹരേർ ഐശ്വര്യം ന്യായതേ. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിൽ അന്തരാമിയായിരിക്കുന്നവനും ശരീരത്താൽ ആവരണം ചെയ്തിട്ടുള്ള വ്യക്തിഗത ആത്മാവിൽ ദർശിക്കുവാൻ കഴിയുന്നവനുമാണ്. അദ്ദേഹം എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ അവസ്ഥയിലും. എന്നാൽ ഭൗതിക ശക്തിയുടെ തിരശ്ശീലയാൽ ആവരണം ചെയ്യപ്പെട്ടുള്ളതിനാൽ ഒരു സാധാരണ വ്യക്തിക്ക് ദൈവമില്ലാത്തതുപോലെ തോന്നിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ട് ആൾക്കാർ പറയും അങ്ങനെ പരമാത്മാവായിട്ടുണ്ട് ഭഗവാനെ കാണിച്ചതാ അല്ലെ. ഭഗവാനെ കാണിച്ചതാന്ന് അദ്ദേഹത്തിന് പറയാൻ സാധിക്കുന്നത് ഭഗവാൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലുള്ളത് കൊണ്ടാണ്. ആ പരമാത്മാവ് ഹൃദയത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താണ്? അദ്ദേഹത്തിന് ശബ്ദിക്കുവാനോ അനങ്ങാനോ ഒന്നും സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. എന്നാൽ അജ്ഞതയുടെ ആവരണം മൂലം നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ മധ്വാചാര്യൻ. എന്നാൽ നമ്മുടെ ഭൗതികമായിട്ടുള്ള കണ്ണുകൾ കൊണ്ട് സാധിക്കില്ല അല്ലെ. എന്നാൽ ശുദ്ധ ഭക്തന്മാര് അവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും അല്ലെ. അവർ ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുന്നു. നമ്മൾ നേരത്തെ അനേകം പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലെ. സൂർദാസ് അല്ലെ, ഭഗവാന്റെ സൂർദാസിന് കണ്ണ് കാണില്ല. എന്നാൽ അദ്ദേഹം എല്ലാ ദിവസവും അല്ലെ ഭഗവാൻ ഏത് വസ്ത്രമാണ്, ഏത് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും അല്ലെ. നമ്മളിവിടെ ദർശനാരതിയൊക്കെ ഇവിടെ യൂട്യൂബിലൊക്കെ കണ്ടു അല്ലെ സൂമിലൊക്കെ കണ്ടു കഴിഞ്ഞാലാണ് ഇവിടെ രാധാ ഗോവിന്ദ് എന്ത് ഡ്രസ്സാണ് ഇട്ടിട്ടുള്ളത്. ചില ആൾക്കാർക്കൊക്കെ നേരത്തെ അറിയും. തലേത്തെ ദിവസമൊക്കെ ഗാർലൻഡ് ഉണ്ടാക്കുന്നവർക്കും മറ്റുള്ളവർക്കും എന്താണ് നാളെ ഇന്ന ഗാർലൻഡാണ് വേണ്ടത്, ഇന്ന ഡ്രസ്സാണ് ഭഗവാനും അല്ലെ. അങ്ങനെ ആരും സൂർദാസിനോടൊന്നും പറഞ്ഞു കൊടുത്തില്ല. എന്നാൽ സൂർദാസിന് തന്റെ ഹൃദയത്തിൽ ഭഗവാനെ കാണുന്നു അല്ലെ. ആ അകക്കണ്ണുകൊണ്ട് ഭഗവാനെ കാണുന്നു. ആ ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപത്തെ വർണ്ണിക്കുന്നു. ഭഗവാന്റെ ആ ഡ്രസ്സിനെ കുറിച്ച് വർണ്ണിക്കുന്നു. ഓരോരോ നിറത്തിലുള്ള മഞ്ഞ നിറത്തിലും നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയുമ്പോൾ അതേക്കുറിച്ചൊക്കെ വർണ്ണിക്കുന്നു അല്ലെ. ഇപ്പൊ ആ പൂജാരിമാർ പോലും അത്ഭുതപ്പെടുകയുണ്ടായിരുന്നു. ഇതെങ്ങനെ അന്ധനായിട്ട് അല്ലെ. അദ്ദേഹത്തെ എപ്പോഴും എന്താ പറയാ അപമാനിക്കുമായിരുന്നു. നീ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? എനിക്ക് കണ്ണ് കാണില്ല, ശരിക്കും നടക്കാനും തപ്പിത്തടഞ്ഞ് നടക്കുന്നു, നിനക്ക് എന്ത് കാണാനാണ് ഇവിടെ വരുന്നത്? അദ്ദേഹം പറയും, എനിക്ക് ഒന്നും കാണാൻ സാധിക്കില്ല, എന്നാൽ ഭഗവാൻ എല്ലാം കാണാൻ സാധിക്കും. ഭഗവാൻ എന്നെ കാണാം, അതിനാണ് ഞാൻ ഇവിടെ വരുന്നത്. അപ്പോ അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ സാധിക്കും അല്ലെ. ആ പൂജാരിമാർ വിചാരിച്ചു ഇവന്റെ അഹങ്കാരം തീർത്തിട്ടെന്ന കാര്യം. ഒരു ദിവസം നമ്മുടെ ഗുരുവായൂരപ്പനെയൊക്കെ കാണുന്ന പോലെ അല്ലെ, ഗുരുവായൂരപ്പനെ പലപ്പോഴും കാണാം ആ ചുവന്ന പട്ടുകോണമൊക്കെ എടുത്തിട്ടുള്ള മനോഹര രൂപം അല്ലെ. അതുപോലെ ഒരു ദിവസം ഭഗവാന് ഡ്രസ്സൊന്നും ഇട്ടുകൊടുക്കാതെ എങ്ങനെ നിർത്തുകയുണ്ടായി. ഇന്ന് സൂർദാസ് പറഞ്ഞു, ഓ കൃഷ്ണ, എത്ര മനോഹരം നിന്റെ രൂപം. ഞാൻ ഇത്രയും കാലം വിചാരിച്ചു നീ ഇത്ര പട്ടുവസ്ത്രങ്ങളൊക്കെ അണിയുമ്പോഴാണ് നിനക്ക് ഇത്രയും സൗന്ദര്യം എന്ന്. എന്നാല് ആ പട്ടുവസ്ത്രങ്ങൾക്ക് നിന്റെ മേലണിയുമ്പോൾ അവർക്ക് ഭംഗി കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നീ അത്രയും മനോഹരമാണ്, അത്രയും സുന്ദരനാണ് എന്ന് പറയുന്ന വിവരിക്കുകയുണ്ടായി. അപ്പോഴാണ് അവരുടെയൊക്കെ അഹങ്കാരം. അപ്പൊ ഭഗവാന് ശുദ്ധഭക്തന്മാർക്ക് ഭഗവാനെ എല്ലായിടത്തും കാണാൻ സാധിക്കുന്നു. ഏതവസ്ഥയിലും എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ അന്തരാമിയായിരിക്കുന്നവനും ശരീരത്താൽ ആവരണം ചെയ്തുള്ള വ്യക്തിഗത ആത്മാവിൽ ദർശിക്കുവാൻ കഴിയുന്നവനുമാകുന്നു. അദ്ദേഹം എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ അവസ്ഥയിലും ഉണ്ടെന്നാൽ
ഭൗതിക ശക്തിയുടെ തിരശ്ശീലയാൽ ആവരണം ചെയ്തിട്ടുള്ളതിനാൽ ഒരു സാധാരണ വ്യക്തിക്ക് ദൈവമില്ലാത്തതുപോലെ തോന്നിക്കുന്നു. അല്ലെ, നേരത്തെ അതാണ് പറഞ്ഞത് പണ്ഡിതാസമദർശനം. ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തിക്ക് എല്ലാറ്റിലും ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ഒരു പട്ടിയായാലോ, അല്ലെ, ഒരു പട്ടിയായാലും നമ്മൾ കണ്ടാൽ ഉടനെ ഒരു കല്ലെടുത്തിട്ട് എറിയാൻ നോക്കും. അന്നെ കടിക്കാൻ വന്നാലോ, അല്ലെ, ആദ്യം ഒരു കല്ലൊക്കെ കയറ്റി. അത് വളരെ പ്രയാസമാണ്. എന്നാല് ആ ഒരു പണ്ഡിതനായിട്ടുള്ള ഒരു വ്യക്തി, അത് ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി, അല്ലെ, ഉന്നതനായിട്ടുള്ള വ്യക്തിക്ക് എന്താണ് അവരുടെ ശത്രുത തോന്നില്ല. അതും എന്താണ്, അതും ഭഗവാന്റെ അംശം തന്നെയാണ്. അവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ, ആ പരമാത്മാവിനെയാണ് അവർ കാണുന്നത്. ഭഗവാൻ എല്ലായിടത്തുമുണ്ട്, എല്ലാവർക്കും ദൃശ്യനാണ്, എല്ലാവർക്കും സമീപിക്കാവുന്നതാണെന്ന് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു. പിന്നീട് 24-ാം ശ്ലോകത്തിൽ പറയുന്നത്, അതിനാൽ അസുരപുത്രന്മാരെ ദയവായി ഭഗവാനെ അദോഷത്തിന് സംതൃപ്തനാക്കുന്ന വിധം പ്രവർത്തിക്കുക. നിങ്ങളുടെ അസുര പ്രകൃതം ഉപേക്ഷിക്കുകയും ശത്രുത അഥവാ ദ്വന്ദ്വത ഇല്ലാതെ വർത്തിക്കുകയും ചെയ്യുക. എല്ലാ ജീവസത്തകളെയും ഭക്തിത സേവനത്തിലൂടെ ഉയർത്തി അവരോട് കാരുണ്യം കാണിക്കുകയും അപ്രകാരം അവരുടെ അഭ്യുതകാംക്ഷികളായി തീരുകയും ചെയ്യുക. പ്രഹ്ലാദ് മഹാരാജ് എന്താ പറയുന്നത്? നിങ്ങള് ഭഗവാനെ സംതൃപ്തരാക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുക, ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ മുഴുകുക, നിങ്ങൾ കൃഷ്ണാബോധം സ്വീകരിക്കുക, നിങ്ങൾ കൃഷ്ണാബോധത്തിൽ ഉയർന്നു വരിക, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം ഉപദേശിച്ചു കൊടുക്കുക. അതാണ് പ്രഹ്ലാദ് മഹാരാജ് ഇവിടെ അസുരപുത്രന്മാരെ എന്താ പറയുന്നത്? നിങ്ങളും മറ്റുള്ളവരോട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ അവരെയും ഉയർത്തിക്കൊണ്ടുവരിക. അപ്പൊ അതാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടിട്ടുള്ള കാര്യം. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുന്നു വീണ്ടും, അല്ലെ, നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. പറയുന്നത്, ആരാണോ എന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവരാണ് എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പറയും, അല്ലെ. പ്രഹ്ലാദൻ തന്റെ സതീർത്ഥരെ കൃഷ്ണാബോധ ശാസ്ത്രം എല്ലാവർക്കും പ്രഭാഷണം ചെയ്തിട്ടുള്ള ഭക്തി സേവനം സ്വീകരിക്കുവാൻ ഉപദേശിച്ചു. ഭഗവാനുള്ള ഉത്തമ സേവനമാണ് പ്രഭാഷണം. കൃഷ്ണാബോധ പ്രചാരണ സേവനത്തിൽ ഏർപ്പെടുന്ന ഒരാളിൽ ഭഗവാൻ വളരെ വേഗം പ്രീതിപ്പെടുന്നു. ഭഗവാൻ സ്വയം ഇത് ഭഗവത്ഗീതയിൽ 18:69 സ്ഥിരീകരിച്ചിട്ടുണ്ട്. തസ്മാൻ മനുഷ്യേഷു പശ്യന്മേ പ്രിയ ഉത്തമ. അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ സന്ദേശങ്ങൾ ആരാണ് പ്രചരിപ്പിക്കുന്നത് അവരാണ് ഭഗവാന് പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞു. അവരെക്കാളും പ്രിയപ്പെട്ടവരായിട്ട് ഈ ലോകത്തിൽ മറ്റാരുമില്ല എന്നും ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജ് എന്ന് പറയുന്നത്, നിങ്ങൾ അസുരന്മാരാണ് എന്നുള്ള ആ ഒരു ധാരണയൊന്നും വേണ്ട, നിങ്ങൾക്കും ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് സാധിക്കും. നിങ്ങൾ മറ്റുള്ളവരെയും ഉപദേശിക്കുക, അവർക്കും കൃഷ്ണാബോധം ഉപദേശിച്ചു കൊടുക്കുക എന്ന്. ഇതേ കാര്യം തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. യാരദേഹ താരക്കഹു കൃഷ്ണ ഉപദേശിക്കുന്നത് പ്രഭാതരുടെ പുറപ്പെട്ടു പറഞ്ഞു. നിങ്ങൾ ആരെ കാണുന്നോ അവരോടൊക്കെ കൃഷ്ണാബോധം ഉപദേശിച്ചു കൊടുക്കുക, ഭഗവാന്റെ സന്ദേശങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഭഗവാന്റെ സന്ദേശങ്ങൾ എന്താണ്? ഭഗവത്ഗീത, അല്ലെ, ഭഗവത്ഗീതയിലുള്ള സന്ദേശങ്ങൾ. ഭഗവാന്റെ മഹിമകളും സർവേശ്വരത്വം പ്രഭാഷണം ചെയ്യുന്നതിലൂടെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന ഒരാൾ വിദ്യാഭ്യാസത്തിൽ അപരിപൂർണനാണെങ്കിൽ പോലും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭൃത്യനായി തീരും. ഇതാണ് ഭക്തി. ശത്രുവെന്നും മിത്രവുമുള്ള ഭേദചിന്ത കൂടാതെ മനുഷ്യവർഗത്തിന് വേണ്ടി ഈ സേവനം അനുഷ്ഠിച്ചാൽ ഭഗവാൻ സംതൃപ്തനാവുകയും ആ വ്യക്തിയുടെ ജീവിത ദൗത്യം സഫലമാവുകയും അതിനാൽ ഒരു ഗുരു കൂടിയായ ഭക്തനായി തീർന്ന് കൃഷ്ണാബോധം പ്രഭാഷണം ചെയ്യാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവരെയും ഉപദേശിക്കുന്നു. യാരദേഹ താരകഹേ കൃഷ്ണ ഉപദേശി. പരമദിവ്യ പുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കാനുള്ള ഏറ്റവും നിഷ്പ്രയാസമായ മാർഗം അതാണ്. അത്തരം പ്രഭാഷണത്താൽ പ്രഭാഷകൻ സംതൃപ്തനാകും. ആരോടാണോ പ്രഭാഷണം ചെയ്യുന്നത് അവരും സന്തുഷ്ടരാകും. സമസ്ത ലോകത്തിലും ശാന്തിയും സമാധാനവും ഉണ്ടാക്കാനുള്ള പ്രക്രിയയാണ്. അതിൽ പറയുന്നു, ശത്രുമിത്രം എന്നുള്ള ഭേദമൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരുടെയും മനുഷ്യവർഗത്തിന്റെയും പുരോഗതിക്ക് വേണ്ടിയിട്ട് സേവനം. പുരോഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ട്, അല്ലെ. അങ്ങനെ അവർക്ക് ആ കൃഷ്ണാബോധം പകർന്നു നൽകണം എന്നാണ് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്, അല്ലെ. സ്വന്തം ആ സുരക്ഷയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട്, അല്ലെ, തന്റെ മകൻ പോലും വിചാരിച്ചു, ഇനി ഈ വയസ്സായ സമയത്ത് 70 വയസ്സായി, ഇനി കപ്പലിലെ അമേരിക്കയിലൊക്കെ പോയിട്ട് ഇനി തിരിച്ചു വരില്ല, അച്ഛനെ ഇനി കാണില്ല പോലും എന്ന് മകൻ പോലും കണക്കാക്കിണ്ടായി, അല്ലെ. എന്നാൽ ഭഗവാൻ പൂർണ്ണ 2 പ്രാവശ്യം ഹൃദയാഘാതം ഉണ്ടായി, അല്ലെ. അപ്പോഴൊക്കെ ഭഗവാൻ സംരക്ഷിക്കേണ്ട. എന്താണ്? ഭഗവാന് വേണം ഈ സന്ദേശങ്ങള് കടൽ കടന്നിട്ട് അമേരിക്കയിൽ പ്രചരിപ്പിക്കുവാനായിട്ട്, അല്ലെ. ഇതിനാണ് ഭഗവാൻ നിയോഗിച്ചിട്ടുള്ളത്, അല്ലെ. അപ്പോ ഇന്ന് കാണാം, അല്ലെ, എന്തൊക്കെ ഒരു ചെറിയ നെഞ്ചുവേദനയൊക്കെ വന്നാൽ ഉടനെ എടുത്തോടി, അല്ലെ, അപ്പോഴും ICUലൊക്കെ ആക്കി. ഇങ്ങനെയൊന്നും പ്രഭുപാദർ ചെയ്തില്ല. പ്രഭുപാദര്
ഭഗവാനോട് പ്രാർത്ഥിക്കുകയുണ്ടായി, കൃഷ്ണ, എന്റെ ഗുരുവിന്റെ ആജ്ഞകൾ നിർവഹിക്കാൻ കഴിയണം. എന്റെ ഗുരുവിന്റെ നിർദ്ദേശമാണ് അമേരിക്കയിൽ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക, ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യുക. ഈ ഒരു കാര്യമാണ് എന്നോട് പറഞ്ഞത്. അതെനിക്ക് നടത്താനായിട്ടുള്ള ശക്തി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ശ്രീധരന്റെ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് സാധിക്കണേ എന്ന് മാത്രമാണ് ഭഗവാൻ നേരിട്ട് വന്നു രക്ഷിച്ചു എന്ന് പറഞ്ഞു. ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും പാർഷദന്മാരൊക്കെ ആ ഷിപ്പിന്റെ എന്താ പറയാ ആ നിയന്ത്രണം ഏറ്റെടുത്തു എന്ന് പ്രഭാതർ പറയുന്നു. ആ കപ്പിത്താൻ തന്നെ പിന്നീട് ആ ഷിപ്പിന്റെ ക്യാപ്റ്റൻ തന്നെ പിന്നീട് ചോദിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ഇത് എങ്ങനെ സാധിച്ചു എന്ന് എനിക്കറിയില്ല. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ കപ്പലിൽ ഇത്രയും യാതൊരു പ്രയാസവും കൂടാതെ ഇതിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. മറ്റെത്രയോ എന്താ പറയാ കാറ്റും മറ്റുള്ള ശക്തമായ തിരിയും ഇതൊക്കെ ആയിട്ട് പലപ്പോഴും അത് വളരെ പതുക്കെ അതിന്റെ നിയന്ത്രണം തെറ്റിയിട്ടൊക്കെ പല രീതിയിലും ഒക്കെ ആയിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സുഗമമായിട്ടുള്ള ഒരു യാത്ര ഞാൻ വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പോ ഭഗവാൻ എന്താണ് അതിനായിട്ട് നിയോഗിച്ചിട്ടുള്ളതാണ് പ്രഭുപാദരെ അമേരിക്കയിൽ പോവുകയും അല്ലെ ഇവിടെ അല്പമെങ്കിലും ഈ ഭാരതത്തിൽ അല്പമെങ്കിലും എന്താ സത്വഗുണത്തിലുള്ള ആൾക്കാർക്ക് കാണാം. അവര് ചെറിയ രീതിയിലെങ്കിലും മറ്റുള്ള എന്താ പറയാ ഭഗവാനെ കുറിച്ചും എല്ലാം ചെറിയൊരു ധാരണയെങ്കിലും ഉള്ള ആൾക്കാർ. എന്നാൽ അവിടെ കൃഷ്ണൻ ആരാണെന്ന് പോലും അറിയില്ല. കൃഷ്ണനോ അതെന്താണെന്ന് ചോദിക്കും. അപ്പോ അങ്ങനെയുള്ള ആൾക്കാരുടെ പോയിട്ടാണ് പ്രഭുപാദരെ പ്രീച്ച് ചെയ്തിട്ട് അവരെയൊക്കെ കൃഷ്ണാബോധത്തിലാക്കിയിട്ട് അവരെയൊക്കെ എല്ലാ ഭക്തി സേവനങ്ങളും പഠിപ്പിച്ച് അവരെ ഭക്തന്മാരാക്കുകയും അവരെ ഭഗവാന്റെ പൂജകളും മറ്റുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുകയും എല്ലാം ചെയ്തിട്ട് അവരാണ് ഇപ്പോഴ് എന്താ പറയാ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. നോക്കിയാൽ കാണാൻ പറ്റും വൃന്ദാവനത്തിനും മായാപൂരിലൊക്കെ അങ്ങനെയുള്ള ശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവന്മാരായാലും അതുപോലെ പൂജകളൊക്കെ പഠിപ്പിക്കുന്നതായാലും ഹെഡ് പൂജാരിമാരായിട്ടും ഇതൊക്കെ പ്രഭുപാദരുടെ ശിഷ്യന്മാരാണ്. അവരൊക്കെ വിദേശത്തുള്ള ഭക്തന്മാരാണ്. അപ്പോ എന്താണ് ഇത് പ്രഭുപാദര് പരിശീലിപ്പിച്ചിട്ടുള്ളതാണ്. വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാം അവിടെ മുകുന്ദദത്ത പ്രഭു ഹെഡ് പൂജ ഇതൊക്കെ എന്താ പറയാ ഡിടി വർഷിപ്പ് ഇതൊക്കെ പഠിപ്പിക്കുന്നത് പ്രഭു. അപ്പോ അവർക്ക് എന്താണ് പ്രഭുപാദരുടെ ശിഷ്യൻ പ്രഭുപാദരിൽ നിന്നും പഠിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ പ്രഭുപാദര് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ഭാരതത്തിലെ ആൾക്കാരെ അവര് വന്നിട്ടാണ് ഇവിടുന്ന് കൃഷ്ണാബോധം പഠിപ്പിക്കുന്നത്. ഇതാരാണ് പ്രഭുപാദര് ഇവിടുന്ന് വിദേശത്ത് പോയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോ പ്രഭുപാദർ പറഞ്ഞു ഭഗവാനെ സംബന്ധിച്ച് ജ്ഞാനം താഴെ സംബന്ധിച്ച് 3 കാര്യങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹമാണ് പരമമായ ആസ്വാദകൻ, അദ്ദേഹമാണ് എല്ലാവരുടെയും അധിപൻ, അദ്ദേഹം എല്ലാവരുടെയും ക്ഷേമകാംക്ഷി മിത്രമാണ്. ഒരു പ്രഭാഷകൻ ഈ സത്യങ്ങൾ അറിഞ്ഞിരിക്കും, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ സമസ്ത ലോകത്തിലും ശാന്തിയും സമാധാനവും. പ്രഭുപാദർ പറയുന്നതാണ് ശാന്തി മന്ത്രമാണ് ഈ ഒരു ശ്ലോകം എന്നത്. ഭക്താരാമിറ്റ ദിവസം സർവ്വലോകമഹശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ലോകത്തില് ശാന്തിയും സമാധാനവും ഇല്ലാത്ത അല്ലെ. എല്ലാറ്റിന്റെയും ആസ്വാദകൻ താനാണെന്ന് ഓരോരോ ആൾക്കാരും വിചാരിക്കുന്ന ഓരോ ഭരണാധികാരിയും ഓരോരോ എന്താണ് വ്യക്തികളും വിചാരിക്കുന്നു ഇത് എന്റേതാണ് എന്നുള്ളത്. ഇതൊക്കെ ഭഗവാന്റേതാണ്. ഇതിന്റെയൊക്കെ പരമ ആസ്വാദകൻ ഭഗവാനാണ് നമ്മുടെയൊക്കെ യഥാർത്ഥ അഭ്യുതകാംക്ഷി ക്ഷേമകാംക്ഷി നമ്മുടെ സുഹൃത്ത് നിന്ന് മനസ്സിലാക്കണമെന്ന് പ്രഭുപാദർ പറഞ്ഞു. ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. ഈ ശ്ലോകത്തിൽ സൗഹൃദം എന്ന വാക്ക് വളരെ അർത്ഥഗർഭമാണ്. ജനങ്ങൾ പൊതുവെ കൃഷ്ണാബോധത്തിൽ അജ്ഞരാണ്. ആയതിനാൽ അവരുടെ ഉത്തമനായ അഭ്യുതകാംക്ഷിയായിത്തീരുന്നതിന് വിവേചനമില്ലാതെ അവരെ കൃഷ്ണാബോധം പഠിപ്പിക്കണം. ഭഗവാൻ വിഷ്ണു എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നതിനാൽ ഓരോ ശരീരവും വിഷ്ണുവിന്റെ ക്ഷേത്രമാണ്. ഈ അറിവ് ദരിദ്രനാരായണൻ എന്ന പ്രയോഗിക്കുന്നത് പോലെ ദുരുപയോഗം ചെയ്യരുത്. അതാണ് എല്ലാവരോടും കാരുണ്യം കാണിക്കണം. ജീവതയ എല്ലാ ജീവാത്മാക്കളോടും കാരുണ്യം കാണിക്കണം. അവരും ഭഗവാന് പ്രിയപ്പെട്ടവർ തന്നെ ആയിരുന്നു. അവരെന്നാൽ ഈ ഭൗതിക ലോകത്തിൽ വന്നു നമുക്ക് സ്വതന്ത്രരായിട്ട് സന്തോഷിക്കണമെന്ന ആഗ്രഹം കൊണ്ട് അപ്പൊ അവരിവിടെ ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുകയാണ് അല്ലെ. അങ്ങനെ ഉള്ളവരെയും നമ്മൾ സഹായിക്കണം അല്ലെ. അവർക്കും കൃഷ്ണാബോധം നൽകണം. അവരോടും കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കണം. ജഗന്നാഥനൊക്കെ
വീട്ടിലൊക്കെ വിളിച്ചിട്ട് അവന്റെ ഗ്രാൻഡ് ഫാദറിനോടൊക്കെ ദിവസം പറയുന്നതാണ്, നിങ്ങൾ ഡിവോട്ടി ആവണം, നിങ്ങൾ ഡിവോട്ടി ആവണം, നിങ്ങൾ ഡിവോട്ടി ആവണം എന്നൊക്കെ പറഞ്ഞു പറയും. അപ്പോ മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കണം എന്നോട് പറയുന്നു. അവര് എങ്ങനെ ആയിക്കോട്ടെ അല്ലെ, ചില ആൾക്കാരൊക്കെ പറയും അവര് ചായ കുടിക്കും, കാപ്പി കുടിക്കും, അവര് നോൺ വെജ് കഴിക്കും, അവരൊന്നും എങ്ങനെയാ കൂട്ടിയിട്ട് പോവാ, അവരൊക്കെ എങ്ങനെയാ സത്സംഗത്തിലേക്ക് കൂട്ടിയിട്ട് പോവാ, അല്ലെ അമ്പലത്തിൽ എങ്ങനെയാ കൂട്ടിയിട്ട് പോവാ. അപ്പോ അവരെയും എന്താ പറയാ, പ്രഭാതർ പറയും നമ്മള് ഏത് നിലയിലായിരുന്നു കൃഷ്ണാബോധത്തിൽ വരുന്നതിന്റെ മുന്നേ എന്ന് നമ്മൾ ഓർമ്മിക്കണമെന്ന്. പല ആൾക്കാരും കൃഷ്ണാബോധത്തിൽ വരുന്നതിന്റെ മുന്നേ നോൺ വെജ് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും അല്ലെ, ചായ കാപ്പിയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ കൃഷ്ണാബോധത്തിൽ വന്നിട്ട് ഇതൊക്കെ ഉപേക്ഷിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരെയും അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എന്താ പറയാ, അവരെ റിജക്ട് ചെയ്യരുതെന്ന് പറയും. പ്രഭുപാദർ ഒരിക്കലും സങ്കീർത്തനം ചെയ്തു പോകുമ്പോൾ ആദ്യകാലത്ത് പ്രഭുപാദർ ഒറ്റയ്ക്കാണ് സങ്കീർത്തനം ചെയ്തത്. അപ്പൊ അവരുടെ പിന്നാലെ കുറെ കുടിയന്മാർ ബാറിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് അവർക്ക് ഡാൻസ് ചെയ്യണം അല്ലെ, എന്ത് പാട്ടായാലും സാറിന്. അപ്പൊ പ്രഭുപാദരെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞിട്ട് കർത്താൽ മുട്ടിയിട്ട് കീർത്തനം ചെയ്യുമ്പോൾ എന്താണ്, കുറെ കുടിയന്മാര് പിന്നാലെ വന്നിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രഭുപാദർ അവരൊന്നും വഴക്ക് പറഞ്ഞ് ഓടിച്ചില്ല. പ്രഭുപാദർ അവരെ നോക്കി ചിരിച്ചു, തലയൊക്കെ കുലുക്കി. അവർ ഡാൻസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഡാൻസ് ഒക്കെ ചെയ്തു. അവരൊക്കെ പ്രഭുപാദരുടെ കൂടെ കൂടുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദർ പതുക്കെ പതുക്കെ അവരൊക്കെ ഉപദേശിച്ച് അവരുടെ ദുശ്ശീലങ്ങളൊക്കെ മാറ്റുകയുണ്ടായി. അപ്പൊ അവരൊക്കെ നല്ല വ്യക്തികളായിട്ട് മാറുകയുണ്ടായി. അപ്പൊ ഇവരിങ്ങനെ സങ്കീർത്തനം ചെയ്തിട്ട് പോകുമ്പോൾ അപ്പൊ കുറെ ആൾക്കാർ നല്ല ഇതൊക്കെ നിർത്തി, ദുശ്ശീലങ്ങളൊക്കെ നിർത്തി അവര് നല്ല ആൾക്കാരെ. അപ്പൊ പ്രഭുപാദർക്കും വളരെ ഇഷ്ടമായി അവർ. പിന്നീട് ഒരിക്കലും അവർ സങ്കീർത്തനം ചെയ്തു പോകുമ്പോൾ വേറെ രണ്ട് മദ്യപിച്ച വ്യക്തികള് അവരുടെ കൂടെ വന്നിട്ട് നൃത്തം ചെയ്യാൻ തുടങ്ങി. അപ്പൊ അവര് ആ രണ്ടുപേരെ പുറത്താക്കാനായിട്ട് നോക്കുന്നുണ്ട്. നിങ്ങൾ എന്താ, ഇത് സങ്കീർത്തനമാണ്, ഇത് നിങ്ങൾ കള്ളു കുടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് വരാനായിട്ടോ, നിങ്ങൾ അങ്ങോട്ട് പോയെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വഴക്ക് പറഞ്ഞു. പ്രഭുപാദർ അവരെ ഷൗട്ട് ചെയ്തു, നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങളൊക്കെ എന്തായിരുന്നു ഇന്നലെ, അത് ഓർമ്മ വേണം എന്ന് പറഞ്ഞു. ഇവർ എന്റെ ഭാവിയിൽ എന്റെ പൂജാരിമാരാണ് മായാപൂരിൽ എന്ന് പറഞ്ഞിട്ട് അവരെ ഷൗട്ട് ചെയ്യുന്ന ഇരട്ടകളായിട്ടുള്ള ആ സഹോദരങ്ങളെ പ്രഭുപാദരെ വിളിച്ചു വരുത്തുകയുണ്ടായി. പ്രഭുപാദരുടെ കൂടെ സങ്കീർത്തനൊക്കെ ചെയ്ത പ്രഭുപാദരുടെ കൂടെ ചേരുകയുണ്ടായി. അവരാണ് മായാപൂരിലെ ഹെഡ് പൂജാരിമാരായിട്ടുള്ള രണ്ട് സഹോദരൻ. അപ്പൊ അതിലൊരു ഒരു വ്യക്തി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയി, ഒരു വ്യക്തി ഇപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോ അങ്ങനെ എന്താണ് അങ്ങനെ നമ്മൾ ആരെയും വേർതിരിവ് കാണിച്ചിട്ട് അങ്ങനെ നല്ല ആളാണ് മോശമാണ് എന്ന് വെച്ചിട്ട് അവരെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്. പ്രഹ്ലാദ് മഹാരാജും അതാണ് പറയുന്നത്, അസുരന്മാരോട് എല്ലാവരോടും കൃഷ്ണാബോധം ഉപദേശിച്ചു കൊടുക്കുക, അവരെയും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരിക. ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും ഈ ഭൗതിക ലോകത്തില് കഷ്ടപ്പെടുന്നു, അവരെയും ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. പ്രഭുപാദർ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പ്രഭുപാദർക്ക് വേണമെങ്കിൽ വൃന്ദാവനത്തിൽ സുഖമായിട്ട് അവിടുന്ന് ഭജനൊക്കെ ചെയ്തിട്ട് അവിടെ പ്രസാദമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കാം. എന്നാൽ പ്രഭുപാദർ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് വിദേശത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ കഷ്ടപ്പെട്ടിട്ട് 11 വർഷം കഷ്ടപ്പെട്ടിട്ടാണ് ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചത്. ഇപ്പൊ ഭജനാനന്ദികളെക്കാളും ഭഗവാൻ ഇഷ്ടം ഗോഷ്ഠാനന്ദികളാണ്. ഭജനാനന്ദികളായിട്ടുള്ള ധാരാളം ആൾക്കാരെ കാണാം വൃന്ദാവനത്തിലെ. അവര് സ്വന്തം ആത്മീയ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് അല്ലെ, ധാരാളം മാലകളൊക്കെ ജപിച്ച് ധാരാളം ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് അവിടെ തന്നെ ഒരു അകത്ത് അടച്ചിരിക്കുന്നു. എന്നാൽ ചില പ്രഭുപാദരെ പോലുള്ള ഭക്തന്മാരെന്താണ്, ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് വൃന്ദാവനം ഉപേക്ഷിച്ചിട്ട് ലോകം മുഴുവൻ പോയിട്ട് കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാവണമെങ്കിൽ ഭഗവാൻ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, മറ്റുള്ളവർക്കും കൃഷ്ണാബോധം പറഞ്ഞു നൽകുക, അവരെയും കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരിക. അതാണ് ഭഗവാന് പ്രിയപ്പെട്ടവനാകാനായിട്ടുള്ള വഴികൾ. ഓക്കെ, ഹരേ കൃഷ്ണ. ഗോവിന്ദരായ ശ്രീമദ് ഭാഗവതം ജയ, ശ്രീല പ്രഭുപാദ് ജയ, ഗോവിന്ദരാജ് ജയ്, പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കയർത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് പിടിച്ചെടുക്കാം. നന്ദി. അപ്പൊ നാളെ ഏകാദശിയാണ്. അപ്പൊ എല്ലാവരും ഓർമ്മിക്കുക അല്ലെ, ഇതിന്റെ ബ്രേക്കിംഗ് ടൈം മറ്റന്നാള് ചെറിയൊരു 3 മിനിറ്റ് സമയം മാത്രമേ ശ്രദ്ധിക്കുക. പഞ്ചകൽപത രൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നന്ദകോടി വൈഷ്ണവ ജയ്, ശ്രീല പ്രഭുപാദ് ജയ്, ഗോവിന്ദരാജ് ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ.
ഹരേ കൃഷ്ണ.